ഹായ് ഗൈസ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സോനാസ് വ്ലോഗ്. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം സോന. അപ്പം ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വ്ളോഗായിട്ട് നമ്മൾ പോണത് തൊമ്മൻകുത്താണ്. നല്ല അടിപൊളി പ്ലേസ്. അപ്പം ഞാൻ ഇതിപ്പോൾ പോയതല്ല, കുറച്ച് മുമ്പ് പോയതാ. അപ്പോൾ വീഡിയോ ഇപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണീണ്. അപ്പം വീഡിയോ ബാക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ വീഡിയോട്ട് പറയുമ്പോൾ എപ്പോഴും പറയാൻ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഇപ്പം തന്നെ ആ താഴെ കാണാറ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ലെറ്റ്സ് ഗെറ്റ് ദ വീഡിയോ. പൊയ്ക്കൊണ്ടിരിക്കണേണ്. ഓൺ ദ വേ ആണ് നമ്മൾ പോകുന്നത്. പിന്നെ എന്താണ്, ഇതൊരു അടിപൊളി പ്ലേസാണ് തൊമ്മൻകുത്ത്. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇത് ഞാൻ കുറേ നാൾക്ക് മുമ്പ് പോയതാണ്. ഇപ്പോൾ ഫോണൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാൻ ഇടയിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ വെച്ചത് ഈ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തില്ലല്ലോ എന്ന് അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യും. പോണ വഴി നല്ല ഇങ്ങനെ പൈനാപ്പിളിൻ്റെ തോട്ടമൊക്കെ കണ്ട് പിന്നെ ഇപ്പം തന്നെ നല്ല മലയൊക്കെ കാണാൻ തുടങ്ങി. പിന്നെ ഇപ്പം തന്നെ വീണ്ടും എന്നോട് പറഞ്ഞേ, നമ്മളിത് മുമ്പ് പോയത് എപ്പോഴും ഈ അടുത്തൊന്നും അങ്ങനെ പോയതല്ല, കുറച്ച് മുമ്പ് പോയതാണ്. പിന്നെ ഫോൺ വീഡിയോ കിടക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അത് കണ്ടങ്ങനെ എഡിറ്റ് ചെയ്തതാണ്. ഓക്കെ, എന്താ നമ്മൾ കസിൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവരായിട്ട് നമ്മൾ പോണത്, നമ്മളവിടെ എത്തി. ഇപ്പം നമ്മൾ പോണത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. നമ്മളിതിന് മുമ്പ് ആദ്യത്തെ പ്രാവശ്യം തൊമ്മൻകുത്ത് പോയിട്ട് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് പോയപ്പോൾ. പിന്നെ കുറേ നാൾക്ക് ശേഷം പിന്നെ ഇപ്പോൾ പോണത് കസിൻസൊക്കെ വന്നപ്പോൾ അങ്ങനെ നമ്മൾ പോണതാണ്. അതായത് ഇവിടെ നമ്മൾ ക്യാഷ് ഇങ്ങനെ ഇതെടുക്കണം, ബില്ല് അങ്ങനെ പറയാം, ഒരു സംഭവം എടുക്കണം ക്യാഷ് എടുത്ത്. ഓക്കെ, അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ നേരെ പാസ് എടുക്കണം. പാസ് എടുത്തിട്ട് വേണം നേരെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അതിനിപ്പോൾ അടിപൊളിയാണ് അവിടെ. നിങ്ങൾ ഇതുവരെ പോയില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആണത്. കാര്യം എന്താ വെച്ചാൽ അടിപൊളി പ്ലേസ്, നമുക്ക് നഷ്ടമാവില്ല. നമ്മൾ പോയിട്ട് അയ്യോ അവിടെ പോകണ്ടായത് അങ്ങനെ നമുക്ക് ഫീൽ ആവില്ല. അത്രയ്ക്ക് അടിപൊളി പ്ലേസാണ്. എന്താ പറയുക, എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം കൂടിയാണത്. എനിക്കിഷ്ടപ്പെട്ടതിൽ ഒരു സ്ഥലമാണത്. പിന്നെ മൊത്തം കാടാണ്. നമുക്കൊരു ഒരു ഏരിയ, നമുക്കൊരു പ്രൈവസി ഉണ്ടാവും. അങ്ങനത്തെയൊക്കെ ഒരു പ്ലേസാണ്. നല്ല രസമാണ്, നമുക്കവിടെ കാണാൻ തന്നെ അടിപൊളി ഒരു വൈബാണ്. മൊത്തം കാട്, ചുറ്റും മരങ്ങളും കാടും ഒക്കെ കൊണ്ടിട്ട് നമ്മുടെ ആ ഒരു ഇതിൽ എന്താണ് ഒരു വാട്ടർഫാൾസ്, കുഞ്ഞു വാട്ടർഫാൾസൊക്കെയാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഞാനിപ്പോൾ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യാം. ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്ത കാര്യം എനിക്ക് മടിയാണ് ലോങ് വീഡിയോ ഇടാനായിട്ട്. ഷോർട്ട് ആകുമ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യാൻ സിമ്പിളാണ്, ലോങ് വീഡിയോ ആകുമ്പോൾ പിന്നെ ഭയങ്കര പാടാണ്. അതാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ പോണ വഴിക്ക് കുഞ്ഞു പറമ്പ്. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മളിപ്പോൾ എത്തിയത് ഇപ്പോൾ ഒരു മണിയൊക്കെ ഉണ്ടാവും, 12 മണി 1 മണിയൊക്കെ ആയിരുന്നു, 1:30 ഉണ്ടാവും. 1:30 കഴിഞ്ഞ്. ഓക്കെ, ആ ഒരു സമയത്ത് നമ്മൾ എത്തിയത്. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കണം. നല്ല വിശന്നിരിക്കണം. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നല്ല, ഇറച്ചിച്ചോറൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പം നമ്മളവിടെ അടിപൊളി ഒരു സ്ഥലം കണ്ടത്. ഇതാണ് സ്ഥലം, ഇവിടെയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോണേണം. ഗൈസ് കണ്ടോ, ഇനി നമുക്ക് കയ്യെ കഴുകാനൊക്കെ തന്നെ ഒരു പ്ലേസ് ഉണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു പുഴ പോലെ, നല്ലൊരു വാട്ടർഫോൾസ് ഒന്നുമല്ല, ജസ്റ്റ് അവിടെ വെള്ളം ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ നല്ല അടിപൊളിയാണ്. അവിടുത്തെ വെള്ളത്തിൽ ചെന്നിട്ട് കണ്ടോ, ഞാൻ ഇങ്ങനെ കാലിട്ടത് നല്ല തണുത്ത വെള്ളമായിരുന്നു. പിന്നെ കണ്ടോ അവിടെ കുഞ്ഞു കല്ലുകളുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കുഞ്ഞു കല്ലുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും ആ കല്ലൊക്കെ, നല്ല രസം. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ മീനൊക്കെ വന്ന് കൊത്തും. പിന്നെ നല്ല തണുത്ത വെള്ളവും ഈ കല്ലും മീനൊക്കെ വന്ന് കൊത്തും, നല്ല രസമാണ് അവിടെ. എപ്പോഴും പറയുന്നതാണ്, പോവാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ അവിടെ പോയിരിക്കണം. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, അവിടെ ചെന്ന് എക്സ്പ്ലോർ ചെയ്താലേ നമുക്ക് ആ ഒരു എന്താണ് ഒരു ഇത് മനസ്സിലാവുള്ളൂ. എന്താ ഇറച്ചിച്ചോറും കച്ചമ്പറും പിന്നെ നമ്മളുടെ എന്താണ് പുളിങ്കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം നിന്നിട്ടൊക്കെ ഉണ്ട് നമ്മൾ വന്നത്. ഇരുന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് മെയിൻ എന്താണ്, നമുക്ക് കുളിക്കണം, ചെന്ന് വെള്ളത്തിലിറങ്ങണം. അതാണ് നമ്മുടെ മെയിൻ. അപ്പം നമ്മൾ അങ്ങോട്ട് പോണേനും നമ്മൾ നടന്നുകൊണ്ടിരിക്കണേന്. പക്ഷെ നമുക്ക് കാണാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ വാട്ടർഫോൾസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോവാം. പിന്നെ കുറച്ച് നടക്കാനുണ്ട്, അധികമില്ല. എന്നാലും നമുക്ക് ഭയങ്കര കയറ്റിറക്കാം അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് വരെ നടന്നാൽ നമുക്ക് കുറച്ച് കല്ലുകളൊക്കെ ഉണ്ട് അവിടെയൊക്കെ. പിന്നെ അല്ലാതെ ഇത് നടക്കാൻ ഭയങ്കര പാടൊന്നുമില്ല. പിന്നെ കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ നടന്ന അവസാനം നമുക്ക് പറ്റുന്നൊരു നമ്മുടെ ആരും ഇല്ലാത്തൊരു പ്ലേസിലോട്ടാണ് നമ്മൾ ചെന്നത്.
അപ്പം എനിക്ക് ഞങ്ങൾ കുറേ നടന്നിട്ടാണ് എത്തിയത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ഏർമാടമൊക്കെ കണ്ട്. ഇതാണ് നമ്മളിപ്പോൾ എത്തിയത്. ഭയങ്കര പ്രൈവറ്റ് ആയിരുന്നു, നമ്മൾ മാത്രം ഭയങ്കര പ്രൈവസിയിൽ നമുക്ക് മാത്രം ഒരു ഇത്. പിന്നെ അപ്പുറത്തൊക്കെയാണ്, അതൊക്കെ വേറെ ഭാഗമാണ്. നമ്മുടെ ഈ ഭാഗത്ത് നമ്മൾ മാത്രം ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, കളിക്കുക കുളിക്കുക എന്തും ചെയ്യാം. അത്രയ്ക്ക് നല്ല രസമാണ്. നമുക്കൊരു എന്താണ് പ്രൈവസിയിൽ വെള്ളത്തിൽ കളിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോകണം. തൊമ്മൻകുത്താണിത്, തൊമ്മൻകുത്ത പ്ലേസ് പേരൊക്കെ. അപ്പം നമ്മൾ അവിടെ ചെന്ന് നമ്മൾ കുറേ നേരം അവിടെ കളിച്ച് അവസാനം വെള്ളത്തിൽ നിന്ന് കയറാനേ തോന്നുന്നുണ്ടായില്ല, അത്ര മാത്രം നമ്മൾ കളിച്ചിട്ട്. പിന്നെ നമ്മൾ പൊക്കത്തോട്ട് വയ്ക്കാനല്ലേ, ചുറ്റും വെള്ളമാണ്, ചുറ്റും വെള്ളമൊന്നും പറയും, ചുറ്റും മരവാ, ചുറ്റും മരം മൊത്തം കണ്ട മേലൊക്കെ നിറച്ച് മരത്തിൻ്റെ നടുവിൽ നമുക്ക് ഇങ്ങനെ വെള്ളം. ഇപ്പം ഈ ഉമ്മമാരൊക്കെ നമ്മുടെ കൂടെ വരണയാണെങ്കിൽ അവർക്ക് സുഖം, അവർക്ക് ഇതേപോലെ കാലൊക്കെ ഇട്ട് അവിടെ വെള്ളത്തിലിരിക്കാം, നല്ല രസം. അവർക്ക് അതിന് ഇറങ്ങാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഉണ്ടാവില്ല, അപ്പം അവർക്ക് അങ്ങനെ ഇരിക്കാം, വളരെ രസമാണ് അവിടേക്ക് ഇരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു കാടിൻ്റെ നടുവേ നല്ലൊരു വെള്ളച്ചാട്ടം. ഭയങ്കര എന്താണ് നമ്മൾ അതിരമ്പള്ളി പോലെ ഭയങ്കര വെള്ളച്ചാട്ടമൊന്നുമല്ല, എന്നാലും നല്ല ഇതുള്ള വെള്ളച്ചാട്ടം. അങ്ങനെ നമുക്ക് ഈ കുഞ്ഞിപ്പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെ പറ്റിയ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടൊരു എന്താണ് പ്ലേസാണ് ഈ തൊമ്മൻകുത്ത്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ പോകണം, 2 പ്രാവശ്യം ഞാൻ നല്ല എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചൊരു പ്ലേസായത്. അതിന് ശേഷം എന്തായതുണ്ട് ഇവിടെ ഇങ്ങനത്തെ ഒരു നീർമാടം എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ അടിയിൽ നല്ല അടിപൊളി വാട്ടർഫോൾസ് കാണാം. പക്ഷെ ഇപ്പം അങ്ങോട്ട് കയറ്റല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറിയില്ല. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ നീരിന് വീട്ടിലോട്ട് പോകാൻ പോണേണ്. അപ്പം നമുക്കിനി അവിടെ നിന്ന് ഇറങ്ങാൻ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല സ്ഥലത്ത് നമുക്ക് വേഗം പോരെന്ന് വന്നൊരു ഫീലായിപ്പോയി. പക്ഷെ കുറേ നേരം അങ്ങനെ കളിച്ചട്ടോ. പിന്നെ അവസാനം എന്താ നമ്മൾ പുറത്തെത്തി. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ അവിടെ ഒരു അറ്റത്ത് നമ്മൾ നോക്കിയാലും നമുക്ക് ഈ ഒരു എന്താണ് നമ്മുടെ ഈ ഒരു ഇത് കാണാൻ പറ്റും. ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടെന്ന് വിചാരിക്കണം. ഇതാണ് വീഡിയോ. നമ്മൾ പോയത് അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും നിങ്ങൾ പോവേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. നിങ്ങൾ അവിടെ ചെന്ന് തന്നെ എക്സ്പ്ലോർ ചെയ്യണം, എന്നാൽ മാത്രമേ അവിടുത്തെ ആ ഒരു അടിപൊളി സൗന്ദര്യം, നിങ്ങൾ ആ ഒരു എന്താണ് നമ്മൾ അടിപൊളി ഒരു ഗ്രീനറിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്കതിൻ്റെ ഒരു ഒരു പ്രൈവസിയോടെ നമുക്ക് വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ്. നിങ്ങൾ എന്തായാലും അവിടെ പോകണ്ടേ. ഈ വീഡിയോ ഇതായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെടുക ഉറപ്പായും ഡു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലിലേക്കാൻ ക്ലിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ എല്ലാ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും ബൈ.